എന്താ സാറെ, രാവിലെ തന്നെ ഒരു മ്ലാനതാ, അങ്ങോട്ട് ഓടി ചെല്ലുന്നേ. അങ്ങോട്ട് ഓടി ചെന്നിട്ട് ചെയ്യാൻ പറ്റിയ പണിയൊന്നും അവിടെ ഇല്ല. എന്നാലും ചുമ്മാ ഓടുന്നേ, ആരോഗ്യത്തിന് നല്ലതാ. പിന്നെ ഈ പറയുന്ന ആള് മിസ്റ്റർ കേരള അല്ലേ, എന്തായാലും മതി. സൂസമ്മ കൊച്ചമ്മ ഉച്ചമയക്കത്തിലായിരുന്നു. പരിസരം മറന്നുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ ശംഭുവിൻ്റെ ഞരമ്പുകൾക്ക് തീ പിടിച്ചു. അവൻ വിറയ്ക്കുന്ന കൈകളോടെ അവളുടെ ആലില പോലുള്ള വയറിൽ തടവി ഇരയ്ക്കുമീതെ ചാടി വീണ വേട്ടമൃഗത്തെ പോലെ സൂസമ്മ ശംഭുവിനെ അവളുടെ കൈകളിൽ ഒതുക്കി ചുവന്നു തുടുത്ത ചുണ്ടുകൾ ശംഭുവിൻ്റെ ചെവിയിലേക്ക് അടുപ്പിച്ച് അവൾ വികാര വിവശിയായി പറഞ്ഞു, എടാ നീയായിരുന്നു ശംഭുവിന്റെ ചാൻസ് നീ കളഞ്ഞു. എന്റെ നമ്പ്യേറിയേട്ടാ, 10-60 വയസ്സായില്ലേ, ഇനിയെങ്കിലും നിർത്തിക്കൂടെ ഈ തുണ്ടെഴുത്ത്? എഴുത്ത് നിർത്താനോ? ഇതേ എന്റെ ചോറാണ്, അല്ലാതെ ജോസഫ് തരുന്ന ശമ്പളം റേഷൻ വാങ്ങാൻ പോലും തികയില്ല. എന്നാലും മക്കളും മരുമക്കളും അറിഞ്ഞാൽ മോശമല്ലേ. 20 വർഷം എഴുതി തുടങ്ങിയിട്ട് ഇതുവരെ എന്റെ ഈ പണി ഭാര്യയ്ക്ക് പോലും അറിയില്ല. എന്താണ് കഥയുടെ പേര്? ശംഭുവിന്റെ ഒളിയമ്പുകൾ. നടക്കട്ടെ നടക്കട്ടെ, ഞാനൊന്ന് ജോസഫേട്ടൻ കണ്ടാ. അയ്യോ എടാ, ഇപ്പൊ അങ്ങോട്ട് പോകരുത്, ജീവിതം മടുക്കും. അവിടെ ആ ആധുനിക കവി വന്ന് കേറിയിട്ടുണ്ട്. ആര്? ശിവനാ. അവൻ തന്നെ, കണ്ണാടിക്കാരി ശിവൻ. മറന്നില്ല നാം ചക്ഷു ശ്രവണകളസ്തമാം ദർദുരം. മറന്നില്ല നാം ചക്ഷു ശ്രവണകളസ്തമാം ദർദുരം. അറിഞ്ഞില്ല നാം കാലചക്രം ചക്രവാള സീമയിൽ പോയി മറഞ്ഞതും. ഈ ജോസഫേട്ടൻ ഒരു ഗതികേട്. ആ ശിവന് കുറച്ച് കാശ് കൊടുക്കാനുള്ള കാരണം അവൻ എഴുതി വെക്കണ കംപ്ലീറ്റ് ചപ്പൻ ചോറും ആദ്യം കേട്ടു. അന്നത്തെ കാലത്ത് കുഞ്ഞുണ്ണി മാഷിന്റെയും അയ്യപ്പ പണിക്കരുടെ എല്ലാം കവിതകള് ആദ്യം കേട്ടിരുന്ന ആളാ. ചിതലരിച്ച ചിന്തകളിൽ കാർമേഘങ്ങൾ ഉരുണ്ടു കേറുന്നു. ഇതുപോലെ ഇങ്ങനെ. അതെ, ഇവിടുന്ന് കവിത കുറച്ച് ലൈറ്റാവും, ഇത്തിരി സെന്റിമെന്റ്സും കേൾക്കണം കേട്ടോ. മഴക്കാലവും വന്നില്ലേ, മഴത്തുള്ളിയും വന്നില്ലേ, കാറും കോളും വന്നില്ലേ, പാമ്പും തവളയും വന്നില്ലേ, അച്ഛൻ മാത്രം വന്നില്ല. എന്റെ അച്ഛൻ മാത്രം വന്നില്ല. എന്റെ അച്ഛൻ മാത്രം വന്നില്ല. എങ്ങനുണ്ട്? മാർവലസ്, എക്സലന്റ് പീസ് ഓഫ് ആർട്ട്. കണ്ടില്ലേ, റോമാനിറ്റിക് ആണല്ലേ. ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇത് ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡുള്ള ഐറ്റം ആണ്. എന്റെ ഉന്നം കേന്ദ്രത്തിലാ. അതും കിട്ടും. ആണോ? സംഗതി ക്ലാസ് അല്ലേ. ആശാൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കുറച്ചുകൂടി ഞാൻ എന്റെ കവിതാ ശകലങ്ങൾ മുഴിയാം. അധികമൊന്നുമില്ല, 100 പേജേ ഉള്ളൂ. വേണ്ട ശിവ, വേണ്ട ശിവ. ഈ കവിതകൾ അടച്ച മുറിയിൽ ഒരാൾക്ക് വേണ്ടി പാടാനുള്ളതല്ല, ഇത് ലോകത്തോട് വിളിച്ചു പറയണം. ലോകമറിയട്ടെ കവി ശിവന്റെ പ്രതിഭ. ആയിക്കോട്ടെ, അപ്പൊ എനിക്ക് തരാനുള്ള കാശും കിടക്കാം. പോയിട്ട് വരാൻ പണിയുള്ളതാ. ഇല്ല ശിവ, ആ കടം വിടാൻ താൻ എന്നെ അനുവദിക്കരുത്. നാളെ ലോകം മുഴുവൻ വാഴ്ത്താൻ പോകുന്ന മഹാകവിയാണ് താങ്കൾ. ജീവിതകാലം മുഴുവൻ അങ്ങേപ്പോലെ ഒരു മഹാത്മാവിനോട് കടപ്പെട്ടിരിക്കുക. ആ കടപ്പാടിന്റെ അഭിമാനത്തിൽ ഇനിയുള്ള കാലം ജീവിക്കണം. ശിവനെ, ഈ ഉള്ളവൻ അതിനുള്ള ഭാഗ്യം തരണേ. ശരി, തന്നിരിക്കുന്നു. കവികൾക്ക് കവിത ഭാരമാവുന്നത് ഇങ്ങനെയാ. എന്താ ഇമ്മാനുവലെ ഇങ്ങനെ നോക്കുന്നേ? ഞങ്ങൾ കവികൾക്ക് വാതിലുകൾ ഒരു പ്രശ്നമേ അല്ല. അവർ സ്വതന്ത്രരായി വിഹരിച്ചുകൊണ്ടേയിരിക്കും. സമയമുണ്ടാവും, ഒരു 5 മിനിറ്റ്. പുതിയ സാധനം എഴുതിയിട്ടുണ്ട്, ഇനിയും വരാത്ത എൻ്റെ അച്ഛൻ. കേൾക്കണം ഇമ്മാനുവലേ. ആ രസികൻ.